പാകിസ്ഥാനിലോട്ട് ഗാന്ധി പോകാൻ തീരുമാനിച്ചൊരു സന്ദർഭം ഉണ്ടല്ലോ. അതായത് ഞാൻ പാകിസ്ഥാനുള്ള കടം ഇന്ത്യ കൊടുത്തു തരും, കൊടുക്കാനുള്ള പൈസ കൊടുക്കണം. പുള്ളി അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞു പാകിസ്ഥാനോട് ഞാൻ പോകുന്നു, ഞാൻ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെ പുള്ളി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരും, ഇവിടുന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരെ കൊണ്ട് ഇവിടെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൂടി പറഞ്ഞു. അതായത് അഭയാർത്ഥികളായിട്ട് ഇങ്ങോട്ട് വന്നവരെ തിരിച്ച് അങ്ങോട്ടും അവിടുന്ന് പോയവരെ തിരിച്ച് ഇങ്ങോട്ടും. ഇത് ഗാന്ധിപത്തിന് പ്രേരണയെന്നാണ് പലരും ഞാൻ വായിച്ചു കേട്ടു. ഒരു കാരണം, ഒരു ഉറപ്പിച്ചൊരു കാരണം, കാരണം അവർ തിരിച്ചിങ്ങോട്ട് മുസ്ലിങ്ങൾ വരുന്നവർ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ കാര്യത്തിൽ ഒരുപക്ഷെ ആപ്ലിക്കബിൾ ആയേനെ. തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായിരുന്നെങ്കിൽ അദ്ദേഹം മലബാറിലോട് കുടിയേറിയ ക്രിസ്ത്യാനികളെ കൊണ്ട് ഇങ്ങനെ വരാനാണ് പുള്ളി ആഗ്രഹിച്ചത് എന്നൊരു ഭാവിയുടെ പുറത്തേക്കാണ് അത് എഴുതിയത്. ഇന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഫൗളായിട്ട് തോന്നാം, പക്ഷെ അങ്ങനൊരു സാധ്യത. കാരണം തിരുവിതാംകൂറിനെ അദ്ദേഹം സ്വന്തം രാജ്യമായിട്ട് കണ്ടയാളാണ്, ഇവിടെ വന്നയാളാണ്, വൈക്കത്ത് വന്നയാളാണ്, സജീവമായിട്ട് എല്ലാത്തിനും പങ്കെടുത്ത ഒരാളാണ്. അപ്പോൾ സ്വതന്ത്രം, തിരുവിതാംകൂർ സ്വതന്ത്രമായിരുന്നെങ്കിൽ അതിനെ ഏറ്റവും എതിർക്കുന്ന ഒരാൾ ഗാന്ധി ആയിരിക്കുന്നു, യാതൊരു സംശയമില്ല. കഥാപാത്രങ്ങളെ പോലെ തന്നെ ഇതിനകത്തെ സംഭവങ്ങൾ, അല്ലെങ്കിൽ എത്രത്തോളം ഇതിനകത്ത് ഫാക്റ്റ് ഉണ്ട്, എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റും? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മറിച്ചിട്ടു. ഫാക്റ്റ് ഒരു 50% എങ്കിലും ഫാക്റ്റ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഒന്നാം ഭാഗം മുഴുവൻ തന്നെ ഏകദേശം, അതായത് ഒന്നാം മൂന്ന് ഭാഗങ്ങളാണ് നോവൽ, അതിൻ്റെ ഒന്നാം ഭാഗം ഇതിൻ്റെ അവസാന ഭാഗമാണ് ഈ CP വധശ്രമം നടക്കുന്നത്, മഹാരായനെ കൊല്ലാൻ നിന്ന് വ്യാഖ്യാനം. അതൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഏകദേശം വസ്തുതകളാണ്, അതായത് പുസ്തകത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗത്തുള്ള അതാണ്, അത്രയും ഭാഗം വസ്തുതകളാണ്. തീർച്ചയായിട്ടും സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ചരിത്രം, ഇവർ ജയിലിൽ കിടന്നത്, ഇവരുടെ സമരങ്ങൾ, തീർച്ചയായിട്ടും അത് ചരിത്രമായിട്ട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്. അത് ഭാവനയുടെ എലമെന്റ് വളരെ കുറവാണ്. ബഷീറിന്റെ ഇടപെടലുകളിൽ നമ്മൾ നടത്തിയ ചെറിയ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വസ്തുതകൾ തന്നെയാണ്. അതൊരു പ്രത്യേക പോയിന്റ് പോലും മറിയുന്നു എന്നുള്ളതേ ഉള്ളൂ. ബഷീറിന്റെ ഇടപെടലിൽ സാരമില്ല. ബഷീറിന്റെ ഇടപെടൽ എന്ന് വെച്ചാൽ, ബഷീറിന്റെ ഇടപെടലിൽ നമ്മൾക്കിപ്പം ബഷീറിനെ ഏതെങ്കിലും രീതിയിൽ അറിയുന്ന ഒരാൾക്ക് ബഷീർ അങ്ങനെ ഇടപെട്ടിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കാൻ പറ്റുള്ളൂ. ബഷീർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതെ, അങ്ങനെ CP വധശ്രമത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, ബഷീർ അവകാശം അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് അതിനകത്ത്. അത് രസകരമായിട്ടും അതിനല്ല, അദ്ദേഹത്തിന്റെ എന്നസ്മാതം എടുത്തോണ്ട് പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞാൽ ഭാവന എത്രയാണ്, വസ്തു എത്രയാണ് നമുക്ക് അറിഞ്ഞുള്ളൂ ബഷീർ പറയുന്നത്. അതെ, പലതും അദ്ദേഹം ഫിക്ഷൻ ഉണ്ടാക്കുമായിരുന്നു അവിടെ ഇരുന്നത്. സംഭവിച്ചത്, അതെ അതെ, അത് തന്നെ. അത് എഴുത്തുകാരൻ അറിയുമെന്നുള്ളതായിരുന്നു എന്റെ സംശയം. പിന്നെ ഗാന്ധിവധം, രണ്ടു മൂന്ന് ദേശീയ സംഭവങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ഗാന്ധിവധത്തില് ട്രാവൻകൂർ എന്നൊരു പങ്കുണ്ട്, പങ്ക് ആഗ്രഹിച്ചിരുന്നു എന്നുള്ള രീതിയിലാണ് അവരുടെ കാനം വരുന്നത്. അത് ശ്രമിച്ചു, അതിന്റെ തോക്ക് വാങ്ങാൻ വരെ പോയി, ബാസി തന്നെ പോയി അല്ലേ അവിടെ വെച്ച്, പക്ഷേ അത് മറ്റൊരു രീതിയിൽ മാറി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഗാന്ധിവധത്തിന്റെ ഒരു പുതിയ വ്യാഖ്യാനങ്ങൾ, പുതിയ പഠനങ്ങൾ വരുന്നത് ഈ നാട്ടുരാജ്യങ്ങൾക്ക് അതിനകത്ത് പങ്കുണ്ടായിരുന്നു എന്ന് വരുന്നുണ്ട്. ഇപ്പം അൽവാറാണെന്ന് തോന്നുന്നു, അൽവാറാണ് പുതിയ പുതിയ പഠനങ്ങൾ മുഴുവൻ അൽവാറാണ് അതിനു വേണ്ടി ശ്രമിച്ചതെന്നും, ഡൽഹിക്ക് അടുത്തുള്ള ഒരു നാട്ടുരാജ്യമായിരുന്നു, അവരാണ് ഗോഡ്സെയും മറ്റൊക്കെ ഫണ്ട് ചെയ്തതും. തോക്കിന്റെ വരവിനെ കുറിച്ച് തന്നെ അതിന് വലിയ പഠനങ്ങൾ വന്നിട്ടുണ്ട്, ഇപ്പൊ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അതില് സവർക്കറുടെ പങ്കും ഒക്കെ പരമായിട്ട് കാര്യം വരുന്നുണ്ട്. അപ്പൊ അത് ഇതിനകത്ത് വരാനുള്ള ബോധപൂർവം വരുത്തിയതാണോ ഗാന്ധിവധം ഇതിനകത്ത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതെ, തീർച്ചയായിട്ടും. കാരണം ഗാന്ധിക്ക് യഥാർത്ഥത്തിൽ ഗാന്ധിവധവും തിരുവിതാംകൂറും തമ്മിൽ ബന്ധമില്ല, ഒരു ബന്ധമില്ലെന്നാണ് ഞാൻ. അത് ഹരീഷ് കൊണ്ടുവന്ന ഒരു ഇമാജിനേഷൻ ഇല്ലെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനിലോട്ട് ഗാന്ധി പോകാൻ തീരുമാനിച്ചൊരു സന്ദർഭം ഉണ്ടല്ലോ. അതായത് ഞാൻ പാകിസ്ഥാനുള്ള കടം ഇന്ത്യ കൊടുത്തു തരും, കൊടുക്കാനുള്ള പൈസ കൊടുക്കണം. പുള്ളി അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞു പാകിസ്ഥാനോട് ഞാൻ പോകുന്നു, ഞാൻ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെ പുള്ളി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരും, ഇവിടുന്ന് പോകാൻ ആഗ്രഹിക്കുന്നതിനെ കൊണ്ട് ഇവിടെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൂടി പറഞ്ഞു. അതായത് അഭയാർത്ഥികളായിട്ട് ഇങ്ങോട്ട് വന്നവരെ തിരിച്ച് അങ്ങോട്ടും അവിടുന്ന് പോയവരെ തിരിച്ച് ഇങ്ങോട്ടും. ഇത് ഗാന്ധിപത്തിന് ഒരു പ്രേരണയെന്നാണ് പലരും ഞാൻ വായിച്ചു കേട്ടു. ഒരു കാരണം, ഒരു ഉറപ്പിച്ചൊരു കാരണം, കാരണം അവർ തിരിച്ചിങ്ങോട്ട് മുസ്ലിങ്ങൾ വരുന്നവർ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ കാര്യത്തിൽ ഒരുപക്ഷെ ആപ്ലിക്കബിൾ ആയേനെ. തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായിരുന്നെങ്കിൽ അദ്ദേഹം മലബാറിലോട് കുടിയേറിയ ക്രിസ്ത്യാനികളെ കൊണ്ട് ഇങ്ങനെ വരാനാണ് പുള്ളി ആഗ്രഹിച്ചത് എന്നൊരു ഭാവിയുടെ പുറത്തേക്കാണ് അത് എഴുതിയത്. ഇന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഫൗളായിട്ട് തോന്നാം, പക്ഷെ അങ്ങനൊരു സാധ്യത. കാരണം തിരുവിതാംകൂറിനെ അദ്ദേഹം സ്വന്തം രാജ്യമായിട്ട് കണ്ടയാളാണ്, ഇവിടെ വന്നയാളാണ്, അതിൽ വൈക്കത്ത് വന്നയാളാണ്, സജീവമായിട്ട് എല്ലാത്തിനും പങ്കെടുത്ത ഒരാളാണ്. അപ്പോൾ സ്വതന്ത്രം, തിരുവിതാംകൂർ സ്വതന്ത്രമായിരുന്നെങ്കിൽ അതിനെ ഏറ്റവും എതിർക്കുന്ന ഒരാൾ ഗാന്ധി ആയിരിക്കുന്നു, യാതൊരു സംശയമില്ല, ഉറപ്പായിട്ടും. സവർക്കറും തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, ജോറിന്റെ ആത്മഗതിയിൽ അത് പറയുന്നുണ്ട്. സവർക്കർ വന്നതും RSS കാര്യങ്ങളൊക്കെ സവർക്കർ വന്നതായിട്ട് നോവലിലും പറയുന്നു. അത് അതിനകത്ത് ഒരുപാട് വസ്തുതയുണ്ട്. കാരണം സവർക്കർ ഈ ഇദ്ദേഹം കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലിനെ 100% അനുകൂലിച്ചതാണ് സവർക്കർ. കാരണം ഇവിടുത്തെ നമ്മുടെ നവോത്ഥാന കാലം മുതൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങൾ ഇവിടെ തുടങ്ങുന്ന ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അപ്പൊ അതെല്ലാം ദേശസൽക്കരിച്ചു CP ഒരു ബില്ലിൽ കൂടെ, വിദ്യാഭ്യാസ ബില്ലിൽ കൂടെ. അതിനെ ഏറ്റവും കൂടുതൽ അനുകൂലിച്ചാണ് സവർക്കറാണ്. സർക്കാരിന്റെ പ്രേരണ എന്റെ പിന്നിൽ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. CPയെ കുറിച്ചുള്ള ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ CP കോൺഗ്രസ്സുകാരനായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഉറച്ച കോൺഗ്രസ്സുകാരൻ. അതേസമയം കോൺഗ്രസ്സിലെ തന്നെ ഹിന്ദുത്വ ചായവുള്ള ഒരു വിഭാഗത്തോട്
രാജാജി ഒക്കെ തിലകൻ ആനി ബസന്റ് എല്ലാവരുടെ ഒരു ആഭിമുഖ്യം പുലർത്തിയ ഒരാളും കൂടിയായിരുന്നു അങ്ങ്. അതുകൊണ്ട് തന്നെയാണ് സവർക്കർ പിള്ളയെ ഒരു പരിധിക്കുള്ളിൽ അനുകൂലിച്ചത്. അതാണ് അങ്ങനെ സാധ്യത കൊണ്ടുവരുന്നത്. രണ്ടാമത്തെ ഇന്ത്യൻ സംഭവം എന്ന് പറയുന്നത് ബാബറി മസ്ജിദും കെ കെ നായരും. അതെ അതെ അതെ. അതെന്തുകൊണ്ടാണ് വന്നത്? അത് ഞാൻ മനഃപൂർവ്വം കൊണ്ടുവന്നൊരു കാര്യമാണ്. കാരണം കെ കെ നായർ കുട്ടനാടുകാരനാണ്. ഞാനും കുട്ടനാടിൻ്റെ അടുത്ത് താമസിക്കുന്ന നോർത്ത് കുട്ടനാടിൽപ്പെട്ട ഒരാളാണ്. ഇന്നത്തെ ഇന്ത്യ ഇങ്ങനെയാകാനുള്ള ഒരു കാരണക്കാരൻ കെ കെ നായർ കൂടിയാണ് ഉറപ്പായിട്ടും. അതായത് ഒരു മലയാളി എന്ന രീതിയിൽ നമ്മൾ ലജ്ജിക്കേണ്ട ഒരു അവസരമാണ് അക്കാര്യത്തിൽ. കാരണം ബാബറി മസ്ജിദിനകത്ത് രാമലാലയുടെ വിഗ്രഹം കൊണ്ടുപോകാൻ കൂട്ടുന്ന ആൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തെ നെഹ്റു പിന്നെ പുറത്താക്കിയെന്ന് പറയുന്നു. അദ്ദേഹം രാജിവെച്ച് പോകുന്നു പറയുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അന്ന് അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ ആഭിമുഖ്യം പുലർത്തിയ ആളായിരുന്നു. അത് കഴിഞ്ഞ് ജനസംഘത്തിൻ്റെ എം പി ആകുന്നു. മലയാളിയായ ആദ്യത്തെ സംഘപരിവാർ എം പി അദ്ദേഹമാണ്. ജനപ്രതിനിധി അദ്ദേഹമാണ്. ഇപ്പൊ അവര് അദ്ദേഹത്തെ ഓർക്കുന്നില്ല. പിന്നീട് അദ്ദേഹം കേരളത്തിൽ വരുമെന്ന് ചെയ്തു. കേരളത്തിൽ വരുമെന്ന് ചെയ്തു. അത് നിങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു ഫാക്ട് പോലും കെ കെ നായരുടെ എം പി ആയതുവരെ എനിക്കറിയാം. അദ്ദേഹം കേരളത്തിൽ തിരിച്ചു വന്ന എവിടെ എന്തെങ്കിലും സ്ഥാനം വഹിച്ചതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടില്ല. അങ്ങനെ ഒരു ബ്ലാങ്ക് ആണ്. അല്ല, വലിയ ചരിത്രമൊന്നും ബയോഗ്രഫി ഒന്നും കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇവിടെ അത് തിരിച്ചു വന്നിട്ട് അദ്ദേഹം ഇതിന്റെ ഭാഗമായി എന്ന് പറയുമ്പോൾ ഞാൻ അതാ പറഞ്ഞത്, തിരുവിതാംകൂറിന്റെ ചരിത്രത്തെ കുറിച്ച് ഒരു ഏകദേശ ധാരണകൾ പോലും കൺഫ്യൂഷൻ ആയി പോകും. അദ്ദേഹം അദ്ദേഹം ബാബറി മസ്ജിദിനകത്ത് രാമവിഗ്രഹം കൊണ്ടുവയ്ക്കുകയും അതോടെ ഇന്ത്യ ചരിത്രം ഭയങ്കരമായിട്ട് വർഷങ്ങൾ ചെയ്തു. 75 വർഷത്തിന് ശേഷമാണ് അത് ഇന്ത്യയിൽ കോൺസിക്വൻസ് ഉണ്ടാക്കുകയും. അതിലുപരി ഞാൻ വിചാരിക്കുന്നത്, ഇന്നെപ്പോഴും ബി ജെ പി കാർ പറയുന്ന ഒരു കാര്യം, ഹിന്ദു മഹാസഭയെ ഞങ്ങൾ രണ്ടും കണ്ടാണ്. അതെ, ഹിന്ദു മഹാസഭയാണ് ഗാന്ധി വിളിച്ചു. ഹിന്ദു മഹാസഭയും ആർ എസ് എസിനെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന കണ്ണി ഇദ്ദേഹമാണ്. ഇദ്ദേഹം ഹിന്ദു മഹാസഭയാണ് ആദ്യമായിട്ട് രാമജന്മഭൂമി പ്രശ്നം രാമലാലയുടെ വിഗ്രഹം അവിടെ വെക്കുന്നത്. അതിന് കൂട്ടുന്ന ആൾ പിൽക്കാലത്ത് ജനസംഘത്തിന്റെ എം പി ആണ്. അതായത് ബി ജെ പിയുടെ എം പി, ജനസംഘം ബി ജെ പി അല്ല, എം പി ആണ്. ഇത് രണ്ടും തമ്മിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന പ്രധാന ഹിന്ദു മഹാസഭയെ മാറ്റി പറയാൻ ബി ജെ പിക്ക് കാരണം തന്നെ ഗാന്ധി വധത്തിൽ അതിനെ രക്ഷ മറവടിച്ചുകൊണ്ട് അവർ രണ്ടായി കാണാൻ വേണ്ടി ശ്രമിക്കുകയാണ്. രണ്ടും ഒന്നായിരുന്നു എന്ന് ചരിത്രങ്ങൾ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് വരുന്ന കാര്യം. പക്ഷെ ഈ കെ കെ നായർ ചെയ്തൊരു കർമ്മം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം അതൊരു കോൺസിക്വൻസ് ഉണ്ടാക്കുകയാണ്. ഒരു ചരിത്രത്തിലെ ഒരു അനാവശ്യമായ ഒരു ഇടപെടൽ നടത്തുകയും ആ ചെറിയ ഇടപെടലിൽ ഇത്രയും വലിയ കോൺസിക്വൻസ് ഉണ്ടാവുന്ന അയാൾ ധരിച്ചിട്ടുണ്ടെന്ന് പോലും നമുക്കറിയില്ല. ഇല്ല, ഒരിക്കലും. അതെ, അപ്പോൾ ഇത് ചരിത്രത്തിലെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ചരിത്രത്തിൽ ഇടപെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്നുള്ളൊരു ഒരു ഒരു തിരിച്ചറിവ് കൂടിയാണ്. ഉറപ്പായിട്ടും. അപ്പോൾ ചരിത്രത്തിൽ നോവലിസ്റ്റ് ഇടപെടുന്നത് സൂക്ഷിച്ചു വേണ്ടെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ. ഉറപ്പായിട്ടും സൂക്ഷിച്ചു തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. വായനക്കാരും അങ്ങനെ വിശ്വസിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചരിത്രവും പ്രമേയവും പ്രമേയത്തിൻ്റെ ഇതിനെക്കുറിച്ച് നമുക്ക് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കാനൊക്കെ പറ്റും. അത് കാലം തെളിയിക്കട്ടെ. ഒരുപക്ഷെ ഗൗരവമായ സാഹിത്യത്തിലൊന്നും ചരിത്രത്തെ ഇത്രയധികം തിരിച്ചിടുന്ന നോവലുകൾ എനിക്ക് തോന്നുന്നില്ല. വിദേശത്തും ഉണ്ടെന്ന് തോന്നുന്നില്ല. പല കൃതികളും ഉണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ ചരിത്രത്തെയും സംഭവങ്ങളെയും ഫാക്ട്സിനെയും ഒക്കെ മൊത്തത്തിൽ മറിച്ച രീതിയിൽ കാണുന്ന ഗൗരവമായ ഫിക്ഷൻസ് വളരെ കുറവാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അറിവിലേക്ക്, എൻ്റെ അറിവില്ല. ഹരീഷ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും മോഡലുണ്ടോ ഇതിനോ? ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നതിനിട എൻ്റെ കൈ കിട്ടിയ പുസ്തകം ഞാൻ പറഞ്ഞല്ലോ, ബോളാനയുടെ നാസി ലിറ്ററേച്ചർ എന്ന് പറഞ്ഞ ബുക്കുണ്ട്. നാസി ലിറ്ററേച്ചർ ഏകദേശം ഈ സ്വഭാവമാണ്. ഏറെക്കുറെ അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും ഇതുപോലെ വ്യക്തികളെ നാസി എഴുത്തുകാരുണ്ടായിരുന്നു എന്ന് സങ്കല്പിച്ച് എഴുതിയൊരു ബുക്കാണ്. അത് ചെറിയ സ്വാധീനം അതിൻ്റെ തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും അല്ലാതെ ഗൗരവതരമായ എഴുത്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കൂടുതലും സിനിമയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ബിക്കോസ് അത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു പ്രമേയം പലരും ആലോചിച്ചിട്ടുണ്ടാകും. പക്ഷേ സാഹിത്യകാരന്മാരെപ്പോഴും അത്തരത്തിൽ അങ്ങോട്ട് പോകാറില്ല എന്നുള്ളത് അങ്ങനെ ഒരു പുതുമ കൂടി, അത് പുതുമ നല്ല രീതിയിലുള്ള പുതുമയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അതിനകത്തൊരു ആശങ്കയുണ്ട്. എന്തായാലും അതൊരു ചെയ്തു എന്നുള്ളൊരു കാര്യം. ഒരു മറുചരിത്രം വേണമെന്ന് എങ്ങനെയാണ് തോന്നിയത്? ഇപ്പൊ ചരിത്രം വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ തിരുവിതാംകൂറിന്റെ ചരിത്രത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അപ്പൊ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ എങ്ങനെയാണ് ഇത് പോരാ, അല്ലെങ്കിൽ ഇത് മറ്റൊരു രീതിയിൽ എങ്കിൽ എന്നുള്ള രീതിയിൽ തിരിച്ച് ചിന്തിക്കണം എന്ന് തോന്നാനുണ്ടായി? പോരാ എന്ന ഒരു സാധനം അല്ല അതിനകത്ത്. ഇങ്ങനെ ആയിരുന്നെങ്കിൽ നല്ലതായനെ എന്ന ചിന്തയിലാണ് നമുക്ക് പോരാ എന്നുണ്ടാകുന്നത്. അങ്ങനെയല്ല, ഇത് ഇങ്ങനെ ആയിരുന്നെങ്കിൽ അപകടകരമായനെ എന്ന ചിന്ത തന്നെയാണ് അതിനകത്ത്. തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇങ്ങനെ ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും അപകടകരമായനെ എന്ന് ചിന്ത. എനിക്ക് ഭയങ്കര ആശങ്ക തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എറണാകുളവും കോട്ടയം രണ്ട് രാജ്യമായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേ? മൂന്ന് രാജ്യമായിരുന്നു. പക്ഷെ അന്ന് വിസയും പാസ്പോർട്ടും ഒന്നും പ്രശ്നമില്ല. വ്യക്തമായ ബൗണ്ടറി ഉള്ള രണ്ട് രാജ്യമായി നമ്മൾ എന്ത് ചെയ്തേനെ? ഒരു പക്ഷേ വളരെ അപകടകരമായ സ്ഥിതിയിലോട്ട് പോയേനെ. അല്ല, ഇപ്പൊ നമുക്ക് അതിനിടയിൽ തന്നെ കേരളത്തിലെ തന്നെ നമുക്ക് മാഹിയുണ്ട്. അങ്ങനത്തെ പ്രതിസന്ധികൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമോ? അത് പക്ഷേ ഒരു രാജ്യത്തിന്റെ ഭാഗങ്ങളല്ല. അല്ലാതെ വ്യക്തമായ അതിർത്തിയോട് കൂടിയ പാകിസ്ഥാനും ഇന്ത്യയും പോലെ രണ്ട് രാജ്യമായിരുന്നത് വളരെ ഗുരുതരമായ കാര്യങ്ങൾ.
നമ്മൾ ലോകം ഒന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ. അല്ലല്ല, അത് ദേശീയതയുമായി ദേശീയതയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ഈ ഈ നോവൽ വായിക്കുമ്പോൾ നമുക്ക് തോന്നും. ഇങ്ങനെയുള്ള ചില ആശങ്കകൾ, എങ്ങനെയാണ് ദേശീയത സൃഷ്ടിക്കപ്പെടുന്നത്, ദേശീയതകൾക്കിടയിൽ നമ്മൾ ഈ ഒരേ സംസ്കാരം, ഒരേ ഭാഷ, ഒരേ ജീവിത രീതിയൊക്കെ, ഏകദേശം ഒരേ ജീവിതം ഉണ്ടായിരുന്ന മനുഷ്യരെ ഭൂമിശാസ്ത്രപരമായി വേർതിരിവോടുകൂടി വരുമ്പോൾ രണ്ട് ദേശക്കാരായി. എനിക്ക് ഇത് എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, ഇന്നിപ്പം ദേശീയത വളരെ കത്തി നിൽക്കുന്ന സമയമാണ്, ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ കത്തി നിൽക്കുന്ന സമയമാണ്. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് നോക്കി ഒരു കാര്യമില്ലാത്ത ഒരു കാര്യമാണ്. എൻ്റെ അച്ഛൻ ജനിച്ചത് ഈ രാജ്യത്തല്ല, അദ്ദേഹം തിരുവിതാംകൂറിലാണ് ജനിച്ചത്. അതിന് മൂന്നാല് തലമുറ മുമ്പ് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറേ അതിർത്തിയായിരുന്നു, വടക്കും കൂറ് തെക്കും കൂറ് അതിർത്തിയായിരുന്നു. അത്രേ ഉള്ളൂ നമ്മുടെ ദേശീയത. നമ്മൾ അത്ര വികാരങ്ങളുള്ള സമയമല്ല ഇത്. അതിപ്പോ പാകിസ്ഥാന്റെ ബോർഡറിൽ, ഇന്ത്യൻ ബോർഡറിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതേ അവസ്ഥയാണ്, തൊട്ടപ്പുറത്താണ്. അത് പ്രശ്നമില്ല. പക്ഷെ ദേശീയത രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ഏറ്റവും നീചമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു കാലത്താണ് നമ്മളത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ എത്ര കാലം നമുക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റും എന്നുള്ളത് പോലും നമ്മൾ ആശങ്കപ്പെടുന്ന ഒരു കാലത്താണ് ഇപ്പൊ. പിന്നെ ഒരു നോവലിന്റെ, ഒരു നോവൽ എഴുതുവാനുള്ള, ഒരു വ്യത്യസ്ത നോവൽ എഴുതാനുള്ള ത്വരയാണോ, അല്ല എന്താണ് ഈ പ്രമേയം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം? പിന്നെ അതിലേക്ക് വരുന്നത് മനഃപൂർവ്വം വ്യത്യസ്തമാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. പക്ഷെ എനിക്ക്, ഞാൻ ഈ തരത്തിലുള്ള എഴുത്തായിരുന്നു എന്റെ എഴുത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നു. രസവിദ്യയിലെ ചരിത്രം എന്ന് പറയുന്ന സമാഹാരത്തിൽ എനിക്കറിയാം, അതും ചരിത്രത്തെ ഒരു കുറച്ചൊക്കെ മറിച്ച സാധനമാണ്. അപ്പൊ ചരിത്രം എഴുത്ത്, എനിക്ക് ചരിത്രത്തോട് ബന്ധപ്പെട്ട എഴുത്ത് എനിക്ക് വളരെ താല്പര്യമുള്ള കാര്യമാണ്. ഞാൻ വായിച്ചിട്ടുള്ള പല നോവൽ, ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ ജോസയാണ്. ജോസയുടെ എഴുത്ത് വളരെ ചരിത്രമായിട്ട് വളരെ ചേർന്ന്, ചരിത്രവും രാഷ്ട്രീയമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന എഴുത്താണ്. തീർച്ചയായിട്ടും അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നു എനിക്ക്, അങ്ങനത്തെ ചരിത്രവും രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട നോവൽ എഴുതാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ മുമ്പേ പറഞ്ഞിട്ട് ചരിത്രത്തെ പൂരിപ്പിക്കുന്ന നോവലുകൾ വേണം എഴുതാം. ഇപ്പം മാർത്താണ്ഡവർമ്മയിലൊക്കെ അദ്ദേഹം ചെയ്തപോലെ, ശ്രീരാമപിള്ള ചെയ്തപോലെ വേറെ തരത്തിൽ ഭാവനയെ നമുക്ക് എഴുതാം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ കുറച്ചുകൂടെ നല്ലത് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേശീയത കത്തിക്കുന്ന സമയത്തും അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ എന്തുകൊണ്ട് ദേശം എന്ന് പറഞ്ഞാൽ പ്രധാനമല്ല എന്ന് പറയുന്ന ഒരു സാധനം എഴുതിയാൽ എന്താണ് എന്ന് തോന്നിയത്. ഇന്ത്യൻ എഴുത്തിൽ ഇപ്പം ചരിത്രം തന്നെ ഫാക്ട്സോട് കൂടിയുള്ള എഴുത്ത്, അല്ലെങ്കിൽ അക്കാഡമിക് ചരിത്രം മാത്രം ഉണ്ടായിരുന്ന ഒരു സമൂഹമാണ് ഇന്ത്യൻ എഴുത്ത്. അപ്പം നമ്മൾ ഇപ്പം മനുപിള്ളയൊക്കെ വന്നു, വില്യം ഡാൽറിംബിളൊക്കെ വന്നപ്പോൾ ചരിത്രത്തിൽ ആഖ്യാനത്തിൻ്റെ ഒരു തലം വരികയും ഈ ആഖ്യാനത്തിലൂടെ ചരിത്രത്തെ കുറെ കൂടി വ്യക്തമാക്കുകയോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വായനക്കാർ ഒരുപാടുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ചരിത്രത്തെ വേറെ രീതിയിൽ കാണുന്നത് എന്നുള്ളതാണ് അതിനകത്തൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നൊരു കാര്യം. പക്ഷെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഇങ്ങനെയൊരു രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിൽ കാണിച്ചൊരു യുക്തി ഉണ്ടല്ലോ, അത് വളരെ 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 പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ യുക്തി എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം ഞാൻ അതിലേക്ക് തിരിച്ച് വായനയിലേക്ക് പോകുമ്പോൾ ഈ സംഭവങ്ങൾ സംഭവിച്ചതല്ല എന്ന് എൻ്റെ ഉപബോധ മനസ്സ് പറയുമ്പോഴും ആ വായനയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്നൊരു യുക്തിയുണ്ട്. അതൊരു എഴുത്തുകാരൻ എന്ന രീതിയിൽ ഹരീഷ് നേടിയൊരു വലിയ വിജയമായിട്ടാണ് ഞാനത് കാണുന്നത്. അതാണ് ഈ നോവലിനെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം. അതൊരു പക്ഷേ മീശയിൽ നിന്നും മുന്നോട്ട് പോയി എന്ന് തന്നെ ഞാൻ പറയും, ആ രീതിയിൽ അതിനെ കാണാമെന്നും. ഈ മറ്റ് മറ്റ് ക്യാരക്ടേഴ്സ് വേണ്ട, എല്ലാവരും ഇത് തന്നെ മതിയെന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്താണ്? അതിലൊരു ഒരു എളുപ്പ വഴിയായിരുന്നു എഴുത്തുകാരൻ്റെ. ഒരു കഥാപാത്രങ്ങളെ നിർമ്മിക്കേണ്ടതില്ല. ഇപ്പൊ ചരിത്രത്തിലെ കഥാപാത്രങ്ങളെ, അവരുടെ സ്വഭാവവിശേഷങ്ങളെ മനസ്സിലാക്കിയതിന് ശേഷം ഒരുവിധം എല്ലാം അവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും തെറ്റി പറയുന്നത് അത് ബോധപൂർവ്വം പറഞ്ഞതാണ് നമ്മളിപ്പോൾ സമ്മതിക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ആ ക്യാരക്ടേഴ്സിനെ മാത്രം ഉപയോഗിക്കുന്നത്? ഈ പറഞ്ഞതുപോലെ ഒരു ചരിത്ര നോവൽ എഴുതുമ്പോൾ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട നോവൽ എഴുതുമ്പോൾ അതാണ് സൗകര്യം എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രശ്നം, നമ്മൾ ഒരുപാട് ചരിത്ര നോവലുകൾ കുറെയൊക്കെ വന്നിട്ടുണ്ട്, അല്ല രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട നോവല് സിനിമയൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതുപോലെ സാമ്യമുള്ള പേരുകൾ, നമ്മൾ കെ എം മാണി എന്നയാളെ നേരിട്ട് നമ്മൾ സിനിമ കൊണ്ടുവരില്ല. അദ്ദേഹത്തെ പോലെ കട്ടിമീശയും മാണി പോലെ ഒരു പേരുമുള്ള ഒരു കെ എം ജോർജ് ആഞ്ചലപ്പം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പേരിടും. നമ്മൾ എഴുത്തിലും അങ്ങനെയാണ്. പുനഃപ്രവാഹനെ കുറിച്ച് ഒരാൾ നോവൽ എഴുതുകയാണെങ്കിൽ യഥാർത്ഥ പേരുകളൊന്നും പറയത്തില്ല, ഒന്നോ രണ്ടോ പേരുകൾ മാത്രമേ പറയുള്ളൂ. നമ്മൾ രക്ഷപ്പെടാനുള്ളത് എന്ത് ചെയ്യാൻ, എന്തിനാണ് നമ്മളങ്ങനെ കള്ളത്തരം കാണിക്കുന്നത്? നമുക്ക് നേരിട്ട് ചെയ്യാമല്ലോ ഇത്. പലപ്പോഴും നമ്മളങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നുണ്ട്. അച്യുതാനന്ദനെ കുറിച്ച് വി എസ് അച്യുതാനന്ദൻ പറയും, വി എസ് സുകുമാരൻ എന്ന് പറഞ്ഞു നമ്മൾ പറയും എഴുത്തിൽ. പലപ്പോഴും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അല്ലാതെ വളരെ ഉപയോഗിച്ച് കാണിച്ചിട്ടുണ്ടല്ലോ. കല്പിത കഥാപാത്രങ്ങളൊക്കെ കൂടുതൽ യഥാർത്ഥ ആളുകളെ കഥാപാത്രങ്ങളാക്കുന്നതാണ് നല്ലതെന്ന്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മനഃപൂർവ്വം അതിനകത്തൊരു കള്ളത്തരം കാണിച്ച് ഞാൻ എല്ലാത്തിനും രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ മാറി നിൽക്കണം, അതിന് ആവശ്യമില്ല. അപ്പോഴും ആ കല്പിത അല്ല. അപ്പൊ ആ യഥാർത്ഥ കഥാപാത്രം, യഥാർത്ഥ മനുഷ്യരെ കഥാപാത്രങ്ങളാകുമ്പോൾ അവരോട് നീതി പുലർത്തണം എന്നുള്ള തോന്നലില്ല എന്നുള്ളതാണ് ഞാൻ പിന്നെയും തിരിച്ചതിൽ. നീതി പുലർത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കെ സി ജോർജിന്റെ തന്നെ കാര്യം എടുക്കാം.
അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹം തിരുവിതാംകൂറിൽ വിപ്ലവം തകിടം മറിക്കാൻ നിന്ന ഒരാളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അങ്ങനെയല്ല, അത് അവർ ചിത്രീകരിക്കുന്നതാണ്. അവർ ചിത്രീകരിക്കുന്നതാണെങ്കിലും അങ്ങനെയല്ല, പുള്ളി അങ്ങനെയല്ല. അല്ല, പുള്ളി അങ്ങനെയല്ല, പുള്ളി വളരെയധികം കമ്മ്യൂണിസ്റ്റത്തിന് വേണ്ടി ആദ്യകാല നേതൃത്വം ഹിയമസും ദാമോദരനും എൻ സി ശേഖരൊക്കെയുള്ള അതേ തലയിൽ അതേ തലത്തിൽ കാണുന്ന ഒരു നേതാവാണ്. അങ്ങനെയല്ല, നോവലിൽ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞ് പുള്ളി അവർ തള്ളിക്കളയുമാണ്. അതെ, അത് ചിലപ്പം സോവിയറ്റ് യൂണിയൻ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഒരു പോൾ ബ്യൂറോയിലെ എല്ലാവരെയും അവസാനം പിടിപ്പിച്ചു വന്നു, അവസാന ചാനൽ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഉണ്ടാകാമല്ലോ, അത്രയും സാധ്യത നമ്മൾ ആലോചിച്ചു ഉണ്ടാകാമല്ലോ എന്നുള്ളത് കെ സിയെ പോലെ ഒരാളെ കാണുമ്പോൾ അദ്ദേഹത്തെ അറിയുന്ന ഒരാൾക്ക് അതൊരു പ്രയാസമായിട്ട് തോന്നില്ല എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഇവരിൽ പലരെയും വ്യക്തിപരമായി പോലും അറിയുന്നതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് കൂടുതൽ കൺസേൺ ആവുന്നത്. ഇത് ശരിയായിരിക്കും, പക്ഷേ ചേട്ടൻ പറഞ്ഞാൽ ശരിയായിരിക്കും. അതായത് എന്നെ പോലെ ഒരാൾക്ക് ഇവരെ ആരെയും നേരിട്ട് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് നിഷ്കരണം ഞാൻ എഴുതിയതുള്ളൂ. അദ്ദേഹം ചെറുക്ക് പറ്റില്ല ആത്മകഥ വായിച്ച് നമുക്ക് കെ സി ആരാന്ന് മനസ്സിലാവും. ആത്മകഥ തന്നെ ബഷീറിനെ കുറിച്ച് പറയുന്നത്, ബഷീർ എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയെ കണ്ടിട്ട് എനിക്ക് അത്രയും മനുഷ്യസ്നേഹം ഉണ്ടോ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വന്ന് കെ സി സംശയിക്കുന്നുണ്ട്. അത്രമാത്രം മനുഷ്യസ്നേഹം കാണിച്ച ആളാണ് ബഷീർ എന്ന് പറയുന്നത്. ബഷീറിന് ഒരു രക്ഷകർത്താവിനെ പോലെ ആണ്. ഈ തിരുവിതാംകൂറിന്റെ ചരിത്രം അല്ലെങ്കിൽ ഇതുപോലെ ജീവചരിത്രങ്ങളൊക്കെ വായിച്ചതിൽ വളരെയധികം പ്രയോജനപ്പെട്ട അല്ലെങ്കിൽ ഇതിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെട്ട പുസ്തകങ്ങൾ എന്തൊക്കെയാണെന്ന്? എനിക്ക് തിരുവിതാംകൂർ ചരിത്രം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറേ നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അവസാനം എനിക്ക് ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെട്ട നല്ല പുസ്തകം അല്ലെങ്കിൽ പോലും കെ എം ചുമ്മാർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ചരിത്രം, കെ എം ചുമ്മാർ. അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് അക്ഷരത്തെറ്റുകളും ഫാക്ട്സ് കറക്റ്റാണ് അതിൻ്റെ. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്റ്റേറ്റ് കോൺഗ്രസ് ചരിത്രത്തെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടെങ്കിലും അടിസ്ഥാനപരം ആഴത്തൊരു ധാരണ എനിക്കില്ലായിരുന്നു. പക്ഷെ അത് വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ പുനഃപ്രവരാറിനേക്കാളും വലിയ സമരങ്ങളുള്ള സ്റ്റേറ്റ് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. കടക്കൽ പോലെ വലിയ സമരം നടത്തിയിട്ടുണ്ട്. അതിനെ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് പോലും വേണ്ട, കൊണ്ടുനടക്കാൻ ആളില്ല, വേണ്ട. കാരണം അവർ വലിയ സമരങ്ങൾ നയിച്ചതാണ്. അപ്പൊ ആ പുസ്തകം എനിക്ക് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അടുത്ത കാലത്തെ മരിച്ചു, അദ്ദേഹത്തെ ഞാൻ പോയി കാണുകയും ചെയ്തു, ഇതിന്റെ ആവശ്യത്തിന് പോയി കണ്ടു. പക്ഷെ പുസ്തകത്തിൽ പറഞ്ഞാൽ കൂടുതലൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, മേലെ വയ്യാതിരിക്കുകയായിരുന്നു. അത് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ട് ആ പുസ്തകം. ഒരു സാഹിത്യ വളരെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യകാരൻ എന്നുള്ള രീതിയിൽ ഈ ഭാവനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ചരിത്രത്തിന്റെ പിൻബലം ആവശ്യമുണ്ട് എന്ന് ഉണ്ടോ? അല്ലാതെ തന്നെ അതില്ലാതെയും മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ ചരിത്രം നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് കൂടുതൽ സഹായകരമാകുമെന്നുള്ളതേ ഉള്ളൂ. ചരിത്രം തന്നെ ഇപ്പോൾ പ്രചോദിപ്പിക്കുന്നുണ്ട്, അത് കാരണം കൂടുതൽ സഹായം. ഇപ്പോൾ ജീവിതത്തെക്കുറിച്ച് എഴുതുന്നതിലും ഇപ്പം ഉദാഹരണത്തിന് മീശയ്ക്കകത്ത് ചരിത്രം കുറച്ചൊക്കെ വരുന്നുണ്ടല്ലോ. ചരിത്രം നമ്മുടെ ജീവിതത്തിലുള്ളതാണല്ലോ, നമ്മൾ അതിനോട് ചേർന്ന് പോകുന്ന ഒരാളാണല്ലോ. അതുകൊണ്ടത് നമ്മളെ കൂടുതൽ പ്രചോദിപ്പിക്കുന്നത് തീർച്ചയായിട്ടും. അല്ലല്ല, ചരിത്രം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനമുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ നോവലിനേക്കാൾ സ്വാധീനം ഫിക്ഷനേക്കാൾ കൂടുതൽ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. അപ്പം ചരിത്രത്തിൻ്റെ ഇടപെടലേ, ചരിത്രത്തിൻ്റെ ദുർവ്യാഖ്യാനങ്ങളുടെ ഇടപെടലാണ് നമ്മുടെ മുന്നിൽ ഏറ്റവും പ്രതിസന്ധിയായി നിൽക്കുന്നത്. ഈ ദുർവ്യാഖ്യാനങ്ങൾക്ക് ഇടം കൊടുക്കുമെന്നുള്ളതായിരുന്നു എൻ്റെ വലിയ ആശങ്ക ഉണ്ടായിരുന്നത്. ദുർവ്യാഖ്യാനങ്ങൾ കൊടുക്കാനുള്ള ഒരു തരത്തിലുള്ളൊരു സമൂഹം നമ്മുടെ മുന്നിൽ വേറെ രീതിയിൽ, അപ്പോൾ ഇവരതിനെ ഗതിമാറ്റി ഒഴുക്കാൻ ഒരു പ്രേരണയാവുമോ എന്നുള്ളതുള്ളൂ. അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്നത് എനിക്കറിയില്ല, ഒരു ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന സ്വതന്ത്ര തിരുവിതാംകൂറിൻ്റെ ഒരു കാഴ്ചപ്പാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഇനിയും ആളുകളുണ്ടാവും. നേരത്തെ ക്രിസ്ത്യാനിറ്റിയാണ് അവർ ശത്രുക്കളായി കണ്ടിരുന്നത്, ഇന്ന് അവർ പക്ഷം ചേരുകയും ആ രീതിയിൽ കേരളത്തെ പോലും പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമൂഹം നടത്തുക. അവിടെ തന്നെ കമ്മ്യൂണിസത്തിനെ പരിക്കേൽപ്പിക്കുക എന്ന് പറയുന്നത് അവരുടെ എല്ലാ തെറ്റുകളും അവരുടെ എല്ലാ എന്താ പറയണ്ടേ അനീതികളോടും നമ്മൾ സമരസപ്പെടുന്നില്ലെങ്കിലും അത് പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ പക്ഷത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന സമൂഹത്തിലാണ് ഒരുപാട് പറഞ്ഞ പോലെ ജനാധിപത്യപരമായി നിലനിൽക്കുന്നു എന്നുള്ളൊരു പ്രധാന കാര്യം. അതിൽ കൂടുതൽ കേരളത്തിൻ്റെ നിർമ്മാണത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ഈ കഥാപാത്രങ്ങളായി വന്ന ഇ എം എസ് ആയാലും കൃഷ്ണപിള്ളി ആയാലും എം എൻ ആയാലും എം എൻ ഉണ്ടോ ഇതിൽ കെ സി ആയാലും ഇവരൊക്കെ കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ നമ്മളിന്ന് ജീവിക്കുന്ന നമ്മളിന്ന് അനുഭവിച്ചു പോരുന്ന ജനാധിപത്യത്തിൻ്റെയും പുരോഗമന ആശയങ്ങളുടെയും നിർമ്മാണത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരിക്കലും തള്ളി പറയുന്നില്ല. അവരെ തെറ്റായ രീതിയിൽ കാണാനുള്ള ഒരു വായനക്കാരനൊരു സ്വാതന്ത്ര്യം കൊടുത്തു എന്നുള്ളൊരു സംശയം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ രണ്ടു മൂന്ന് പേരെ പ്രച്ഛന്നരായി കൊണ്ടുവന്നിട്ടുണ്ട്. എം ടി ഉണ്ടെന്ന് തോന്നുന്നു, ഇല്ലാതെ എന്താണെന്നോ അത് എഴുതിയപ്പോൾ എനിക്ക് ആശങ്ക ഉണ്ടായിരുന്നു അങ്ങനെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല, അല്ല അത് ചില എഴുത്തുകാരുടെ സ്വഭാവമാണ്. ചില എഴുത്തുകാരെന്നല്ല, എല്ലാ എഴുത്തുകാരും തന്നെ ഞാൻ ഉൾപ്പെടെ ആണ് ഞാൻ പറയുന്നത്, എഴുത്തുകാരെല്ലാം തന്നെ എപ്പോഴും അധികാരത്തിൽ റൂട്ട് ചെയ്യുന്നുള്ള ആൾക്കാരാണ് എഴുത്തുകാരെല്ലാവരും തന്നെ. എഴുത്തിൽ കൂടെ ചിലർ പ്രതികരിച്ചിട്ടൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഭൂരിഭാഗം അതിനോട് റൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, അതിൻ്റെ പ്രതീകമായിട്ട് കൊണ്ടുവന്നുള്ളൂ. അതിൻ്റെ ഒരു അതിനെ വായിച്ചു നോക്കിയാൽ എം ഡി ഒക്കെ അതിനകത്ത് ഒരു 1% ഒക്കെ കാണത്തുള്ളൂ, 1-2% കാണത്തുള്ളൂ.
അത് കൂടുതൽ ഞാനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നു ഒരുപക്ഷെ ആ ഒരു സാമൂഹിക സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ വരുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. എം ടിയെ കുറിച്ച് ചില സംഭവങ്ങൾ, അദ്ദേഹത്തിന്റെ ചില സംഭവങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു പത്രാധിപർ എന്നുള്ള രീതിയിൽ ഒരു പത്രത്തിന്റെ പേര്, അവിടെ പത്രത്തിന്റെ പേര് വേറെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ നോവലിൽ ഏറ്റവും കുറച്ച് ഉപയോഗിച്ച വാക്ക് മാതൃഭൂമി എന്നായിരിക്കും തോന്നുന്നു. മറ്റു പത്രങ്ങളുടെയൊക്കെ പേര് വരുമ്പോൾ അപ്പൊ ഇതാണ് പൊതുവെയുള്ള ഒരു പുസ്തകമായിട്ടുള്ള ഒരു സന്നിവേശം. അതിൻ്റെ ഒരു സൗന്ദര്യാത്മക വായന എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു തവണയെ വായിച്ചിട്ടുള്ളൂ, വീണ്ടും വായിക്കേണ്ടിയിരിക്കും. പക്ഷെ തീർച്ചയായിട്ടും ഈ പറയുന്ന ചരിത്രത്തെയും പ്രമേയത്തെയും ഉൾക്കൊള്ളിക്കാൻ കാണിച്ച ആ യുക്തി ഉണ്ടല്ലോ, അത് ഞാൻ വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് വലിയ വായനകൾക്ക് ഇടയാകട്ടെ. മലയാളി ഇതിനെ ഒരു ഒരു ഫിക്ഷണലൈസ്ഡ് ഹിസ്റ്ററി എന്നതിന് മനസ്സിലാക്കിക്കൊണ്ട് വായിക്കണം എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്. ആ രീതിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ഈ പറഞ്ഞ ആശങ്കകൾ മുന്നോട്ട് വെച്ചതിന്റെ പേരിൽ ഹരീഷ് എന്തെങ്കിലും പറയാനുണ്ടോ വായനക്കാരോട്? ഉണ്ട്, വായനക്കാർ തീർച്ചയായിട്ടും ഒരു നോവലായിട്ട് തന്നെ വായിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ഇതേ ആശങ്ക എന്നോട് ഞാനിത് ആദ്യമേ വായിക്കാൻ കൊടുത്തിരുന്നു കുറച്ച് പേർ, രണ്ടുപേർ. അവർ ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞിരുന്നു. ഉദാഹരണമായിട്ട് ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യം എന്ന് ഭാസി പറയുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഇന്ത്യ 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 എന്ന് വരുന്നത്, ഒരിക്കലും തിരുവിതാംകൂർ എന്ന് വരില്ല എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാതെ തന്നെ വായിക്കണം. നോവലിനെ നോവലായിട്ട് കാണണം, ഫിക്ഷനാണിത് എന്ന് തന്നെ. അല്ലാതെ ഞാൻ സ്വതന്ത്ര തിരുവിതാംകൂർ ചരിത്രമെന്നല്ല എൻ്റെ പേര് വെച്ചിരിക്കുന്നത്. ആഗസ്റ്റ് പതിനേഴ് ആഗസ്റ്റ് 17 ആണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിക്ഷനായിട്ട് തന്നെ വായിക്കണം എന്നാണ് എനിക്ക് വായനക്കാർ പറയാനുള്ളത്. ഒട്ടും അതിനകത്ത് ഇത് ചരിത്രമായിട്ട് തെറ്റിദ്ധരിക്കുകയോ, ചരിത്രവും ഫിക്ഷനും കൂട്ടിക്കലർത്താനുള്ള എഴുത്തുകാരുടെ സ്വാതന്ത്ര്യമാണ് തീർച്ചയായിട്ടും അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ദുരുപയോഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എഴുത്തുകാരൻ്റെ ഈ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്നു, പക്ഷേ വായനക്കാരൻ്റെ സ്വാതന്ത്ര്യം അതിനെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചു. സന്തോഷം.